രാത്രി 11 മണിയാവണം കിടക്കണമെങ്കിൽ. ചുറ്റുമണിയാണ് അങ്ങനെ. ഇവിടെ ഉമ്മക്കൊക്കെ ഹലോ ഒങ്ങണ്ടേടി. അവൻ ഉറങ്ങി ഉറങ്ങിച്ചോട്ടടി. ഒബൂ ഇത് രാത്രി 11 മണി വരെ ഇങ്ങനെ കിടക്കും. 11 മണിക്കാണ് കൂട്ടിലാക്കാൻ പോണിപ്പോ. റെഡ്മി ഉറങ്ങി. നെമ്മി ഉറങ്ങി. ഇത് ചുറ്റുമണിയാണ് ചുറ്റുമണി. വയ്യടി. ഈ ഉമ്മ മാത്രമേ അറിയുള്ളൂ വണ്ടി ട്യൂൺ ഇടാൻ അറിയും. റിവേഴ്സ് ട്യൂണ്. എങ്ങനെയാ റിവേഴ്സ് ട്യൂൺ ഇടുന്നത്? എങ്ങനെയാണ് റിവേഴ്സ് ട്യൂൺ ഇടുന്നത്? കിടക്ക നാളെ കാലത്ത് നേരത്തെ എണീക്കുമല്ലോ അല്ലേ? ഉമ്മ കുഞ്ഞാവ ഗുഡ് നൈറ്റ് പറയും. മടി ശരിട്ടാ, ഞങ്ങള് കേൾക്കാൻ പോവാണേ. ആര്? റോക്കി. എവിടെ റോക്കി? അതാ റെഡ്മി അല്ല റോക്കി വിളിച്ചത്. ഞാൻ അവനെയാണല്ലേ, അതാണ് നമ്മൾ കേട്ടത്. ഞാൻ അവനെ വിളിച്ചു റെഡ്മി എന്ന്. റോക്കി നടന്നിട്ട് വിളിച്ചതാ. മിന്നു പഠിക്കണം. നിന്നെ വിളിക്കുന്നില്ല. മിന്നു റോക്കിയും കൂടെ പഠിക്കണം. നീ ഇവിടെ നിന്നോ. മിന്നു റോക്കിനെ എടുത്തു. നിന്നെ വേണ്ടാത്ര. എന്താ റോക്കി ട്യൂൺ അടിക്കുന്നുണ്ട? ട്യൂൺ ഇടുന്നുണ്ട? റിവേഴ്സ്. റെഡ്മി അവിടെ റോക്കി റിവേഴ്സ് ട്യൂൺ ഇടുന്നുണ്ട? ട്യൂണർ അവിടെ പോയി നിൽക്കണോ? മുകളിലെത്തിയിരിക്കണോ? ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ഭയങ്കര വിസിലും ട്യൂണൊക്കെയാണ് ആള്. റിവേഴ്സ് ട്യൂണ് കാറിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം പിന്നെ വേണ്ടില്ല. പെണ്ണ് ഉറക്കം വരുന്നോന്ന്.
കണ്ട ഞാൻ അങ്ങോട്ട് വന്നപ്പോ റോക്കി ട്യൂണ് ആളെ കണ്ട അപ്പം നിർത്തും. മിന്നിപ്രാന്തോ മിന്നിപ്രാന്ത വാടാ വാടാ. പോടാ പോടാ പോടാ. പപ്പായൊന്നും ഇല്ല. പൂച്ച വരും വാ, പൂച്ച വരും വാ, റെഡ്മി പൂച്ച വരും വാ. ഇങ്ങനെ ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നത്. റെഡ്മി പൂച്ച വരും ഇങ്ങോട്ട് വാ പറയില്ല നമ്മള്, അതുപോലെ പറയാം. പൂച്ച വരും വാ പാപ്പ ഇതര വാ. ഹലോ ഗൈസ്, അവൻ സംസാരിക്കണ ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക, ലൈക്കും കമന്റ് ഷെയർ ഒക്കെ ചെയ്യുക കേട്ടോ. ഞങ്ങളുടെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. എന്താ പെണ്ണേ, എൻ്റെ ഇട്ടി പെണ്ണേ, പപ്പായൊന്നും വേണ്ട, പപ്പായൊന്നും വേണ്ട. നീ ഒരു പാട്ട് പാടുവോ? കാക്കേ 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 കൂടെ എവിടെ, ഒരു പാട്ട് പാടടാ. മിയോ മിയോ പൂച്ച ഇവിടെ ഉണ്ട്, എൻ്റെ മടിയിൽ ഇവിടെ ഉണ്ട്. ഇവിടെ ഓടി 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 വാ കാക്കേ. കാക്കേ കാക്കേ കൂടെ എവിടെ. ഞാൻ പാട്ട് പാടില്ല. ഇതാ നിന്റെ ചില പാട്ട് പാടാൻ പറയണേ തൊമ്മാടി. ഒരു പാട്ട് പാടറാ. അപ്പോ ദേഷ്യം വന്നിപ്പിച്ചപ്പോ ദേഷ്യം വന്നിക്കണു. ദേഷ്യം വന്ന സ്വന്തം കയ്യിലും കാലൊക്കെ കടിക്കോ കണ്ട. പോ വേണ്ടപ്പ നിന്നെ. അപ്പോ വേണ്ട. നീ മിന്നിന്റെ അടുത്തേക്ക് പൊക്കോ. ബാ ബാ ബാരി പെണ്ണേ. മാസ്ക് എടുത്തു. ഒന്നുമില്ല. കാറ്റിനടി പിന്നെ കാറ്റിനടി പിന്നെ കാറ്റിനടി. മാസ്ക് എടുത്ത് കയ്യിൽ വെച്ചിട്ട് വരുന്നു. മാസ്ക് കാലി കുടുങ്ങിയാ. ബാ ഞാൻ മിന്നിൻ്റെ അടുത്ത് ഉണ്ടാക്കി തരാം കേട്ടാ. അതെ അവിടെ മിന്നുണ്ട്. പൊക്കോ പൊക്കോ. എൻ്റെ അടുത്ത് ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ദുഷ്ടൻ ഇങ്ങനെ തന്നെ പണി. നല്ലൊരു ഗ്ലാസ്സാണ്, പുതിയ ഗ്ലാസ് വാങ്ങിച്ച കണ്ട ആസക്ത്. ഇതാ എന്തിന് പൊട്ടിച്ച്, ഇതിന് വലിയ പൊട്ടിച്ച്, എന്തിന് പൊട്ടിച്ച് ഗ്ലാസ്. നീ പൊട്ടിക്കോ, നീ പൊട്ടിക്കോ. ഇതൊന്നും തന്നണ്ടല്ലോ. ഓടിവാ, അമ്മ എന്നെ തല്ലിക്കൊല്ലണോ. നിന്റെ ഗ്ലാസ് പൊട്ടിച്ച് ഞാൻ തല്ലിയില്ലേ, അതിനാണ് നിന്നെ ഓടിവാ പറഞ്ഞു.
ഓടിവാ പറയുന്നുണ്ടാ ഡാ ഡാ എന്തിനു ക്ലാസ് പൊട്ടിച്ച് ഇപ്പൊ പുതിയത് 6 വാങ്ങിട്ട് ഫസ്റ്റ് തന്നെ മിന്നു പൊട്ടിച്ചു വരണം പിന്നെ ഇവരൊന്നും പൊടിച്ചു ഇപ്പൊ വീണ്ടും പൊട്ടിച്ചു 3 ക്ലാസ്സായി ഇനി പൊട്ടിക്കോ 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 അസത്തെ എന്ത് കണ്ടാലും തട്ടി താഴത്തിട്ട് തന്നെ എന്തിനാ ക്ലാസ് പൊട്ടിച്ച് ചായ കാലത്ത് കുടിച്ച ക്ലാസ്സാണ് എന്തിനു കുട്ടിനെ പറയണ് മിന്നു ഇവിടെ വാ നിന്റെ തലമണിക്ക് തരാം ഇവിടെ വാ തേരാ ഞാൻ ഇവിടെ വാ എന്തിനാ ക്ലാസ് പൊട്ടിച്ച് എവിടെയാ പാട്ടി ഡാ നീ ഇനി ക്ലാസ് പൊട്ടിക്കോ നീ ക്ലാസ് പൊട്ടിക്കോടെ നീ പൊട്ടിക്കോ ദേഷ്യം വന്ന് കണ്ണ് കണ്ട ഇതിന്റെ നീ ഇനി പൊട്ടിക്കോ ക്ലാസ് പൊട്ടിക്കോട്ടെ നീ കണ്ടത് തള്ളിയിടുക എന്താണേലും വേണ്ടില്ല തോന്നണ്ടല്ലോ ഇനി പൊട്ടിക്കോ ഇനി പൊട്ടിക്കോ പപ്പായ തരില്ല നിനക്ക് പിന്നെ വരെ വിളിക്ക് അതാ റോക്കി വിളിക്കുന്നു നീ എടുത്ത് നിന്നോട്ടാ നിന്നെ പട്ടിണി കിട്ടണം ഞാൻ പോണു നീ അവിടെ നിന്നോ മാമ വന്നിട്ട് ആരാ കുറ്റക്കാരി ഒന്ന് പറയും മുഖത്ത് നോക്കി പറയടി പിണങ്ങിയിരിക്കണ എന്റെ വിളിക്കുമ്പോ വരുന്നില്ല പിന്നെ പൂച്ചനെ വിളിച്ചു വരുത്ത് എവിടെ പൂച്ച പപ്പായ ആയ മിന്നു കോഴി പറയണോ മിന്നു കോഴി മിന്നു പോയി പറയില്ലേ മിന്നു എവിടെ ചോദിച്ചാൽ മിന്നു പോയി പറയും ഞാനേ അതാണ് മിന്നു കോഴി പറഞ്ഞത് ഹലോ നമുക്ക് മുട്ട എടുക്കാൻ പോവാ ബാ ഒരു മണിക്കൂർ ഏകദേശം ഒരു 10-15 മിനിറ്റ് ഇപ്പൊ കണ്ടില്ലേ ഇവന്റെ വീഡിയോ കണ്ടില്ലേ ഇതുപോലെയാണ് ഫുൾ ടൈം ഇവര് പിന്നാലെ നടക്കണം ഒരാൾ അവളെടുത്ത ഒരാൾ ഞാൻ എടുക്കണം പിന്നെ ഒരു കൂട്ടിൽ കൊണ്ടാക്കി കഴിഞ്ഞാൽ തുടങ്ങും സ്വൈരം തരാണ്ട് വിളിക്കാം ഒരു അരമണിക്കൂറൊക്കെ നിൽക്കുന്നുണ്ടോ മര്യാദക്ക് അത് കഴിഞ്ഞാ ഇറക്കടിയേ പറഞ്ഞിട്ട് വെറുതെ വിളിക്കുവൻ റോക്കി പിന്നെയും നിൽക്കും ഇവനെ ആളുടെ മണം പിടിച്ച് ഇങ്ങനെ ആളുടെ കൂടെ തന്നെ നടക്കണം വാ മുത്തേ അമ്മ ചെടിയിലൊക്കെ പോയി വെള്ളം ഒഴിച്ചിട്ട് വരക്കൂട്ടിൽ ഇത്തിരി നേരം നിൽക്കുക പൂച്ചേ എന്തൊരു അനുസരണയാണ് അറിയാ പൂച്ചയെ പറയാൻ പറഞ്ഞ കോഴിയെ പറയും കോഴി പറഞ്ഞ പൂച്ചയെ പറയാ കോഴിയേ അവിടെ ഉണ്ട് പൂച്ച
മിയോ മിയോ പൂച്ച. കാക്കേ കാക്കേ കൂടെ ഇവിടെ പറയാൻ പറയുന്നുണ്ട് ഞാന്. പഠിക്കണേ ഇല്ല അവൻ. കാക്കേ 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 കാക്ക എവിടെ? കാക്ക എവിടെ? കാക്ക കാക്ക എവിടെ? അതാ കാക്ക ഉണ്ടത്ര അവിടെ. ഇതേ കാക്കക്കുട്ടി വന്നു. ഇതേ കാക്കക്കുട്ടി വന്നു. ഈ കാക്ക പോലെ തന്നെ ഉണ്ടത്, മെലിഞ്ഞ്. ഇല്ല മുത്തേ, നമ്മടെ പപ്പായ മാറാ. ഗ്ലാസ്സൊക്കെ ഒന്ന് വാരി കളയിട്ട പോയിട്ട്. അതാ ബാക്ക് ഇത് ഇവിടെ. ഇതാ ഗ്ലാസ്. ഇല്ല, വീഴുമ്പോഴേക്ക് പൊട്ടില്ല. എന്നിട്ട് അനുവാദം ചോദിച്ചിട്ട് പൊട്ടും. അവന്റെ കണ്ണാടി എന്തിനു വേണ്ടി എടുത്തു നീ? അത് കണ്ണാടിക്ക് വന്ന് ഇങ്ങോട്ടാ ഇങ്ങോട്ടാ അവന്റെ കണ്ണാടി. അവന്റെ കളിപ്പാട്. എന്റെ അമ്മേ, കണ്ണാടി എടുത്തപ്പോ നോക്കിയോട്ടാ. റോക്കി ഓർമ്മയുണ്ടാ? പിന്നെ കൊത്തണ്, ഇത് കൊത്തണ്. അതെയോ? കളി വന്നിട്ട് നിൽക്കാണ് കളച്ചൊക്കെ. ഇവനെ കൊഞ്ചണ്ടേ? ഇവനെ കൊഞ്ചുമ്പോ നോക്കണം. നോട്ടോ എന്ത് വിഷമം പറയാ എന്റെ കുട്ടിക്ക്. യു ബ്ലഡി ആരറ്റ്. കടിച്ചാ? ബാ മണിക്കുട്ടി വാ. അഗ്രഹാരത്തിൽ അതാ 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 എന്റെ മാല പൊട്ടിച്ച പെണ്ണ്. ഇതെ കൊണ്ടതാണ് ഒന്ന് തൊട്ടാ പൊട്ടി കയറിയെന്നെ. തൊട്ടാ പൊട്ടിയല്ല, പിടിച്ച് വലിച്ചില്ലേ എന്റെ മുടിയില്. ഞാൻ ആ സാധനം കേറി നിക്കണ പിന്നോ. ഞാനിത് വെളിയിൽ പോയാലേ ഇത് നോക്കി കേറി നിക്കണത്. അത് ഏറ്റവും മുകളിൽ കയറി നിക്കുള്ളൂ. ഇതേ അത് പറന്നുപോയി. എന്തിനുണ്ട നീ ഞാനെ പേടിപ്പെടുത്തിയത്? ആ അവിടെ ഇരിക്കണ്ടാളും കൂടെ നോക്കട്ടെ. അമ്മോ അമ്മോ, റോഗിന്റെ കണ്ണ് കണ്ടാ ദേഷ്യം വന്നിട്ട്. ഇവൻ അടുത്ത് വന്നപ്പോ അവൻ പറന്നുപോയി അങ്ങോട്ട്. ഇതേ ആ സാധനം കുട്ടിപ്പിശാശ് ഒക്കെ കൂടെ നിൽക്കണ്ട. കുട്ടിപ്പിശാശ് ആരാഞ്ഞിട്ട് ചെയ്യണത്? ഇത് നോക്കടി, അതിനെടുക്കടി. അമ്മോ, ഇതൊരു തിരിയല് തിരിഞ്ഞു. ആന തിരിഞ്ഞ പോലെ ഒരു കൊത്തു പിടിപ്പിക്കും. പിന്നെ അമ്മോ, അതെന്താണിത്? നിങ്ങൾ സൈക്കോണ്, ഞാൻ സൈക്കോ അല്ല. അതാ അതാ കോഴിക്കടച്ചോട്ടുണ്ട, പോയി തുടച്ചു വിട്. അപ്പൊ ശരി, കണ്ടൊരു സന്തോഷം. കണ്ടതിൽ സന്തോഷം പറഞ്ഞ കോഴിക്കാട്ടം വരെ അവരും പോയത് കണ്ടോള്. ആ മൂന്നിനെയും കൊണ്ട് കൂട്ടിലേക്ക്. ഞാൻ കുറച്ച് ചെടിയിലൊക്കെ വെള്ളം ഒഴിച്ചിട്ട് വരാം. മിന്നയോ എന്തെങ്കിലും പണി പറഞ്ഞ അപ്പൊ വയ്യാണ്ട് വരും. അത് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ തന്നെ ചെയ്യാട്ടാ. എടുക്ക്, റോക്കിനെ എടുക്ക്. കിട്ടവാ പോടാ. ഇവിടെ വാടാ, ഇവിടെ വാടാ. നിന്നെ ഞാനിപ്പൊ കൂട്ടിക്കൊണ്ടായി. പിന്നെ വാൽ തുറന്നത് എല്ലാം കൂടെ ഓടിക്കൊണ്ടു വന്നു അല്ലേ? ഫോൺ എടുത്തപ്പോ നോക്കണു. മിന്നു ഇവന് വീഡിയോ അലർജി ഉണ്ടാവോ? ഇത്ര നേരം ആയിരിക്കും കളിച്ചോണ്ടിരിക്കണത്. ഞാൻ ഫോൺ എടുത്തില്ലേ, അങ്ങനെ നോക്കി.
അങ്ങനെ വീഡിയോ എടുക്കണ്ട പറഞ്ഞിട്ട് അപ്പൊ ഈ ചെക്ക് ഇങ്ങനെയാണ് കുട്ടി നിങ്ങൾ ഗണിയാനിച്ച് കുട്ടി പിന്നെ കൊത്താൻ തുടങ്ങാണ്. കൊണ്ട് തലയിൽ വെച്ച് കൊണ്ടുപോ. അച്ചക്കൻ കളിക്കാൻ നിന്ന ചെക്കനാണ്. ഞാൻ എപ്പ വീഡിയോ എടുക്കുന്ന കൈ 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 കൈതാ കൈതാടി. കണ്ണാടിനെക്കാളും ഉയരം വെക്കുന്നത് നിക്കുമ്പോ. എന്താ കണ്ണാടിനെ കാണിച്ചിരിക്കുന്നത്? ഇവര് ഉമ്മ വെച്ചിട്ടാണ് കണ്ണാടി കഴിക്കുന്നത്. ഓക്കിക്ക് എന്ത് ഇഷ്ടാണ് അറിയാം എടുക്കുന്നത്. അതാ അങ്ങനെ ഇത്തിരി കൊത്തരം കൊടുക്കടി. കൊത്താനല്ല അവരിങ്ങനെ പിടിച്ചു നിൽക്കാനാണ്. അവിടെ മകനാണോ? 3 കിലോ 100 ഒക്കെ മുളയ്ക്കുന്ന സവോള കിട്ടിയാ? അഗ്രഹാരത്തിലെ കഴുതേ കഴുതേ തല്ലാൻ വരുന്നുണ്ട്. കഴുതേ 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 അവിടെ മകനാണ്. അതാണ് മൂട് നേരോട് കേറി നിക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ് കളി വന്നിട്ടാണ്. ദേ ഈ സാധനത്തിന് എടുക്ക് കുട്ടി പിശാശിനെ. കൊത്തിട്ട പിന്നെ കളി എന്താ സൂചി തന്നെ കാല് വലിക്കണ്ട. എന്തിനു കൊത്തുന്ന കാലെടുത്ത് വെച്ചാൽ മതി പൊളിയോടെ. അവൻ നടക്കണ്ട. പിന്നെ ഇവർ റെഡ്മി എല്ലാവരും നടക്കണവരാണ് അത് തേഞ്ഞിരിക്കുന്നത്. അത് മിണ്ടാണ്ട് നിക്കല്ലേ. അതൊക്കെ ഞാന് സംസാരിപ്പിക്കണമെങ്കിൽ ഞാനിങ്ങനെ കഴുതി തൊട്ടാ മതി അപ്പൊ സംസാരിക്കുക. ചൂട് കൂടിയിട്ട് തല എന്ത് ചൂടിപ്പോ? വെള്ളം കുടിക്കും നല്ലോണം. എന്നമോ ഏതോ എങ്ങനെയാ പറയില്ലേ. നീ എന്തിനാ ഇവിടെ നിൽക്ക്? നിന്റെ അമ്മ എടുത്ത് പോകാണ്ട്. നിന്നെ കാണുമ്പോണോ എന്റെ മടിയിൽ ഇരിക്കുമ്പോണോ? അതാണ് അവന്റെ സൂക്കേടേ അതാണ്. ചൊറിയ ചൊറിയ രാത്രി 11 മണിയാവണം കിടക്കണമെങ്കിൽ. ചുറ്റുമണിയാണ് എങ്ങനെ. ഇവിടെ ഉമ്മക്കൊക്കെടി ഹലോ ഒങ്ങണ്ടേടി. അവന് ഉറങ്ങി ഒങ്ങിച്ചോട്ടടി. ഒബൂ ഇത് രാത്രി 11 മണി വരെ ഇങ്ങനെ കിടക്കും. 11 മണിക്കാണ് കൂട്ടിലാക്കാൻ പോണിപ്പോ. റെഡ്മി ഉറങ്ങി. നെമ്മി നെമ്മി ഉറങ്ങി. ഇത് ചുറ്റുമണി തന്നെ ചുറ്റുമണി. നീയോ വയ്യടി. ഈ ഉമ്മ മാത്രമേ അറിയുള്ളൂ.
വണ്ടി ട്യൂൺ ഇടാൻ അറിയും. റിവേഴ്സ് ട്യൂണ്. എങ്ങനെയാ റിവേഴ്സ് ട്യൂൺ ഇടുന്നത്? എങ്ങനെയാണ് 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 റിവേഴ്സ് ട്യൂൺ ഇടുന്നത്? കിടക്ക. നാളെ കാലത്ത് നേരത്തെ എണീക്കുമല്ലോ അല്ലേ? ഉമ്മ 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 കുഞ്ഞാവീന് കുഞ്ഞാവ നമ്മള് കുഞ്ഞാവീന്. ഗുഡ് നൈറ്റ് പറ. ഗുഡ് നൈറ്റ് പറ. മടി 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 മടി. ശരിട്ടാ, ഞങ്ങള് കേൾക്കാൻ പോവാണേ.